മമ്മൂക്കയെ നായകനാക്കി ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത ക്രിസ്റ്റഫറിന്റെ 4 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിന് മുന്നാടി ഈ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സിനിമ ഇറങ്ങി വലിയ ഡിഗ്രേഡും കാര്യങ്ങളും ഒക്കെയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഈ ഒരു ചിത്രം 2 ദിവസം പിന്നിടുമ്പോൾ ശനിയും ഞായറും, അതായത് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് വലിയ ഒരു കളക്ഷൻ തന്നെയാണ് ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഈ ഒരു സിനിമ വേൾഡ് വൈഡ് ആയിട്ട് 13 കോടിക്കടുത്താണ് 4 ദിവസം കൊണ്ട് കളക്ഷൻ നേടിയത്. അതുപോലെ നമ്മൾ ഓർക്കേണ്ട കാര്യം ഈ ഒരു ചിത്രത്തിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 28 കോടിയാണ് വിക്കിപീഡിയയിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കാണാൻ കഴിഞ്ഞത്. എന്നാൽ വലിയൊരു ഡിഗ്രേഡ് നടന്നിട്ടുണ്ടെങ്കിലും ഒരു ആവറേജ് ഹിറ്റിലേക്കാണ് ഈ ഒരു ചിത്രം കടന്നു പോകുന്നത്. ഈ ഒരു ചിത്രത്തോടൊപ്പം ലാലേട്ടന്റെ സ്ഫടികവും ഈ ഒരു റീൽ റിലീസിന് എത്തിയിരുന്നു. എന്നാൽ ഈ ഒരു ചിത്രം സൗത്ത് ഇന്ത്യയിൽ 5 ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിരുന്നു ഈ ഒരു ചിത്രം കളക്ഷനെ വെച്ച് നോക്കുമ്പോൾ. പക്ഷെ 1995 സ്ഫടികം ഇറങ്ങിയ ആ വർഷം തന്നെയായിരുന്നു മമ്മൂക്കയുടെ ദ കിങ് ഇറങ്ങിയത്. ലാലേട്ടന്റെ എക്കാലത്തെയും വലിയ മാ ചിത്രമായ സ്ഫടികത്തെ കടത്തിവെട്ടിയാണ് ഇയർ ടോപ്പറായി ദ കിങ് വന്നത്.